ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു കുട്ടിക്കഥ പറയാനാണ് പോകുന്നത് അല്ലേ? എന്തിൻ്റെ കഥയാണ് പറയാൻ പോണത്? ഒരു തത്തയുടെയും ഒരു മൈനയുടെയും കഥ അല്ലേ? സംസാരിക്കുന്ന തത്തയുടെയും മൈനയുടെയും കഥയാണ് പറയാൻ പോകുന്നത് അല്ലേ? ഞങ്ങൾ പറയുന്ന കഥയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു സംസാരിക്കുന്ന തത്തയുടെയും മൈനയുടെയും കഥ പറയാനാണ് പോകുന്നത്. ഒരിടത്തൊരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഭാര്യക്കും ഭർത്താവിനും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവര് ദുഃഖിച്ചങ്ങനെ അയ്യോ കുട്ടികളില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ദുഃഖിച്ച് ജീവിച്ചിരിക്കുമ്പോഴാണ് അവർക്കൊരു മൈനക്കുഞ്ഞിനെ കിട്ടുന്നത്. എന്താണെന്നറിയോ? ഒരു മൈനക്കുഞ്ഞ്, ഒരു പക്ഷിക്കുഞ്ഞാണ് മൈന. ആ മൈനക്കുഞ്ഞിനെ കിട്ടുന്നത്. അങ്ങനെ അവർക്ക് സന്തോഷമോ, അതെന്ന് വെച്ചാൽ കുഞ്ഞായിരിക്കുമോ, മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വന്നിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അവര് ആ മൈനക്കുഞ്ഞിനെ കൊണ്ടുവന്ന് ഒരു ഇറച്ചിത്തുണ്ടം പോലെയൊക്കെയാണ് മൈനക്കുഞ്ഞായിരിക്കും. അതിനെ കൊണ്ടുവന്നിട്ട് അവർ വീട്ടിൽ വെച്ച് പാലും പഴവും വെള്ളമൊക്കെ കൊടുത്ത്, അപ്പം അതിന് ചിറകുകൾ വന്നു, തൂവലുകൾ വന്നു. അത് പതിയെ നടക്കാൻ തുടങ്ങി, കണ്ണൊക്കെ തുറന്നു, എല്ലാവരെയും കാണാൻ തുടങ്ങി, ക്യൂ ക്യൂ ഒന്ന് ഒച്ചയെടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. ഇതിന് തൂവലുകൾ വന്നിരിക്കുന്നു, ചിറകുകൾ വെച്ചിരിക്കുന്നു, ഇത് ക്യൂ ക്യൂ ഒന്ന് മിണ്ടാൻ തുടങ്ങിയിരിക്കുന്നു. കാണിച്ചു തരാട്ടാ. അങ്ങനെ അവർ പക്ഷിക്കുഞ്ഞിന് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്ത്, അപ്പം അതിങ്ങനെ വലുതായി വന്ന് ഓരോ ദിവസം കഴിയുന്തോറും അങ്ങനെ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മൈനക്കുഞ്ഞായി മാറി. നല്ലൊരു പക്ഷിക്കുഞ്ഞായിട്ട് മാറി. സുന്ദരിയായ, കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞ കളറൊക്കെ എഴുതി, ചുണ്ടൊക്കെ മഞ്ഞയായ ഒരു സുന്ദരി മൈനക്കുഞ്ഞായി. സുന്ദരി മൈനക്കുഞ്ഞായിട്ട് മാറി. അങ്ങനെ അവർക്ക് സന്തോഷമായി. അങ്ങനെ ആ മൈനക്കുഞ്ഞിന് ഒരു ചെറിയ കൂടൊക്കെ വാങ്ങിച്ച് അതിലവർ വെക്കാൻ തുടങ്ങി. കൂട് അടയ്ക്കൊന്നുമില്ല കേട്ടോ. അവരവരുടെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ അതിന് പാലും ആപ്പിളും ബിസ്ക്കറ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി ഞാൻ തിന്നാനായിട്ട്. അങ്ങനെ അത് വലുതായി വന്നപ്പോൾ ഈ ഭർത്താവുണ്ടല്ലോ, ഭാര്യയ്ക്കും ഭർത്താവിനുള്ള കുഞ്ഞിനെ കിട്ടിയത്. അപ്പോൾ ആ ഭർത്താവ് എപ്പോഴും അതിനോട് സംസാരിക്കാൻ തുടങ്ങി, മനുഷ്യരുടെ ഭാഷയിലേ. അതിനോട് സംസാരിച്ച് മൈന സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് പഴം വേണം, എനിക്ക് പാല് വേണം, എനിക്ക് വെള്ളം വേണം, എനിക്ക് ചോറ് വേണം, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞു വേർഡ്സൊക്കെ സംസാരിക്കാൻ തുടങ്ങി മൈന. അപ്പോൾ ഭയങ്കര സന്തോഷമായി. മൈന സംസാരിക്കാൻ തുടങ്ങി നമ്മളെപ്പോലെ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ മൈന നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എവിടെ പോവുകയാണ് നിങ്ങൾ? എന്നെയും കൊണ്ടുപോകൂ. എവിടെയാണ് നിങ്ങൾ പോകുന്നത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി അവരോട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ആ മൈന അവരോട് ഭയങ്കര സ്നേഹത്തിലും ഇഷ്ടത്തിലൊക്കെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ അതിന് ഭയങ്കര പൊന്നു പോലെ കൊണ്ടുവന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭാര്യക്ക് കുശുമ്പായി, അസൂയ വന്നു. എന്നുവെച്ചാൽ എന്നേക്കാളേറെ എൻ്റെ ഹസ്ബൻഡ് അല്ല എൻ്റെ ഭർത്താവ് ആ മൈനയെ സ്നേഹിക്കുന്നു, അതിന് ആപ്പിൾ വാങ്ങിക്കൊടുക്കുന്നു, അത് പറയുന്നതൊക്കെ ചെയ്യുന്നു, അതിനെ കൊണ്ടുപോകുന്നു, താലോലിക്കുന്നു, കുറേ സമയം അതിൻ്റെ കൂടെ ചിലവഴിക്കുന്നു. ഭാര്യക്കപ്പോൾ ഭയങ്കര എന്നെ സ്നേഹിക്കണില്ല, ഇപ്പം അവളെ സ്നേഹിക്കണേന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനെ മൈനക്കുഞ്ഞിന് എന്ത് ചെയ്തെന്നറിയോ? അപ്പോൾ ഈ ഭാര്യക്ക് എന്നോട് കുശുമ്പായി കഴിഞ്ഞപ്പോൾ ഭർത്താവിനോട് പറയും, ഇല്ല ഈ മൈന കള്ളം പറയുന്നതാണ്. അപ്പം മൈന ഓരോരോ കാര്യങ്ങൾ ഇയാളോട് പറയാൻ തുടങ്ങി. ഇവള് ഇങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട് ഇവിടെ, അങ്ങനെ ചെയ്യുന്നുണ്ട്, ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യണതൊക്കെ ഇവള് പറയാൻ തുടങ്ങി. മൈനക്കുഞ്ഞ് ഭർത്താവിനോട് പറയാൻ തുടങ്ങി. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് ചോദിക്കും, ഭാര്യ പറയും, അങ്ങനെയൊന്നുമില്ല, അവള് കള്ളം പറയുന്നതാണെന്ന് പറയും മൈന. അങ്ങനെ കുറേ നാളുകൾ കഴിയും. ഭാര്യക്ക് അപ്പം ഈ മൈനയോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കണമുണ്ട്. അപ്പം ഒരു ദിവസം ഭർത്താവ് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വേറൊരു അതിഥിയുമായിട്ടാണ് വരുന്നത്. എന്തിനെയാണ് കൊണ്ടുതന്നെയാണെന്നറിയോ? ഒരു തത്തക്കുഞ്ഞിനെയും കൊണ്ടാണ് വരുന്നത്. എന്തിനെയാണ് കൊണ്ടുവരുന്നത്? ഒരു തത്തക്കുഞ്ഞിനെയും കൊണ്ടുവരുന്നത്. തത്തയുടെ കളർ എന്തുട്ടാ? പച്ച. അത് പച്ചയല്ല. അപ്പം പച്ച കളറിൽ ഒരു തത്തമ്മനെയും കൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു തത്തക്കുഞ്ഞിനെയും കൊണ്ടാണ് അങ്ങനെ ആ ഭർത്താവ് വരുന്നത്. തത്തക്കുഞ്ഞ് അങ്ങനെ ആട്ടക്കുഞ്ഞിന് അവർ മൈനയെ പോലെ പാലും പഴവും ഫ്രൂട്ട്സും ഒക്കെ കൊടുത്ത് അതിനെ വളർത്തുന്നു. അതുപോലെ പതിയെ വളർന്ന് ചിറകൊക്കെ വെച്ച് പതിയെ നടക്കാൻ തുടങ്ങി, പതിയെ പറക്കാൻ തുടങ്ങി, പതിയെ സംസാരിക്കാനും തുടങ്ങി.
ആക്കി വയ്ക്കുക എന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ അത് പറയാൻ തുടങ്ങി, എനിക്ക് പാല് വേണം, എനിക്ക് പഴം വേണം എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ അപ്പം അതും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അപ്പം രണ്ട് മൈനയും തത്തയും നല്ല കൂട്ടുകാരെ പോലെ ഒരുമിച്ച് അവിടെ പറന്ന് നടക്കുകയും കളിച്ച് നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. രണ്ട് മക്കളെയാണ് അവർക്കുള്ളത്, തത്തയും മൈനയും. അങ്ങനെ ഇരിക്കെ അപ്പം ഈ ഭാര്യക്ക് ഭർത്താവിനോട് പറയും, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ തത്തയും മൈനോടാണ് ഇഷ്ടം, എന്നോട് ഒരു സ്നേഹമില്ല, അവർ പറയുന്നതിന് നിങ്ങൾ കേൾക്കണേന്ന് പറയും. ഭർത്താവ് പറയും, അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നണം, അവർ നമ്മളെ മക്കളെ പോലെ ഇല്ലേ, അവർ നമ്മളെ കൂടെ, നമുക്ക് അവരല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഒരാൾ വരും. ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയോ? ഈ ഭാര്യയെ കുറേ ചീത്ത പറയും. അതായത് ഈ ഭാര്യ അയാളിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടാവും, പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പം അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്യുമെന്ന് അറിയോ? എനിക്ക് എൻ്റെ കാശ് തിരിച്ചു വേണമെന്ന് പറയും. തിരിച്ചു വേണമെന്ന് പറയുമ്പോൾ അയാൾ തിരിച്ചു വേണം, അങ്ങനെ ബഹളം വെക്കും, ഞാൻ നിങ്ങളുടെ ഭർത്താവിനോട് പറയുമെന്ന് പറയും. അപ്പം ഈ ഭാര്യ ഭർത്താവ് അറിയാണ്ടാണ് കടം വാങ്ങിച്ചാക്കണത്. അയ്യോ നിങ്ങൾ എൻ്റെ ഭർത്താവിനോട് പറയില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അയാൾ പറയില്ല, കട്ടായം പറയും, എനിക്ക് പൈസ വേണം, എങ്ങനെയും തന്നെയെന്ന് പറയും. ഭാര്യ പറയും, ഇല്ല, എൻ്റെ ഇപ്പം കാശില്ല, ഞാൻ ഭർത്താവിനോട് അറിയാതെ നിങ്ങളിൽ നിന്ന് കടം വാങ്ങിച്ചാക്കണമെന്ന് പറയും. അപ്പം ഈ മൈനയും തത്തയും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കടം മേടിച്ചാൾ വഴക്കിട്ട് പോകുമ്പോൾ തത്ത പറയും, അപ്പം ഈ ഭാര്യ പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരു കത്തി കൊണ്ട് പച്ചക്കറികൾ അരിയുമ്പോൾ തത്ത വന്നിട്ട് പറയും, ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറയും. അപ്പം ഈ ഭാര്യ ചോദിക്കും, എന്ത് നീ പറഞ്ഞു കൊടുക്കും? ഞാൻ പറഞ്ഞു കൊടുക്കും, യജമാനൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇന്ന് ആള് വന്നില്ലേ, ആള് വന്ന് പണം ചോദിച്ചില്ലേ, ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറയും. അപ്പം ഭാര്യക്ക് ദേഷ്യം കയറും. ഭാര്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കത്തി കൊണ്ട് ഒറ്റ വെട്ട് കൊടുക്കും. ആരാ? തത്തമ്മയുടെ കഴുത്ത് മുറിഞ്ഞു പോയിട്ട് തത്തമ്മ അവിടെ വീഴും, ചത്തുപോകും. കഷ്ടല്ലേ? എന്നിട്ട് അവിടെ പെടഞ്ഞ് തത്തമ്മ മരിച്ചു പോകും. അപ്പം തന്നെ ഭാര്യക്ക് പേടിയോ, അയ്യോ ഭർത്താവ് വന്നാൽ ചീത്ത പറയില്ലേ, തത്തമ്മ ചത്തും പോയി. അവർ പതുക്കെ കൊത്തിയതാ, പക്ഷെ അതിൻ്റെ കഴുത്തിൽ കൊണ്ടുപോയി. വേഗം അവരെന്ന് വെച്ചാൽ തത്തമ്മനെ എടുത്തിട്ട് കൊണ്ടുപോയി അടുപ്പിൽ വെക്കും. കാണാതെ അടുപ്പിൽ വെക്കും. അടുപ്പിൽ ഇങ്ങനെ പൂത്തി വെച്ചിട്ട് അവർ ഓടി വരുമ്പോഴേക്കും യജമാനൻ വരും, അതായത് ഭർത്താവ് വരും. ഭർത്താവ് വരുമ്പോൾ ഭാര്യയോട് ചോദിക്കും. അപ്പോൾ ഭർത്താവ് വന്നിട്ട് പഴം കൊണ്ടുവന്നിട്ടുണ്ടാവും. ഭർത്താവ് അപ്പം തത്തയ്ക്കും മൈനയ്ക്കും എന്ത് കൊണ്ടുവന്നിട്ടുണ്ടാവും? പഴം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവും. അച്ഛൻ കടയിൽ പോയി വരുമ്പോൾ ഉണ്ണിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരില്ലേ, പുറത്ത് പോയി വരുമ്പോൾ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വരില്ലേ, അതുപോലെ ആ ഭർത്താവ് പുറത്ത് പോയി വന്നപ്പോൾ ഈ തത്തയ്ക്കും മൈനയ്ക്കും എന്തിട്ടാണ് കൊണ്ടുവന്നാക്കണത്? പഴം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ വേഗം അയാൾ പഴം എടുത്തിട്ട് മൈനയ്ക്കും കൊടുക്കും. അപ്പോൾ തത്തയുടെ കൂട്ടിൽ വരുമ്പോൾ തത്തനെ കാണാനില്ല. അയ്യോ, ഈ തത്തപ്പിണ്ടത് അവിടെ പോയി. അപ്പം ഭാര്യയോട് ചോദിക്കും, തത്ത എവിടെ പോയി? അത് പറന്നു പോയി എന്ന് പറയും. അപ്പം യജമാനൻ ഇല്ല, അത് പറന്നൊന്നും പോകാൻ സാധ്യതയില്ല, അത് ഇവിടെ തന്നെ കാണുമെന്ന് പറയും. അപ്പം ഇല്ല, അത് പറന്നു പോയി എന്ന് പറയും. അപ്പം ഇങ്ങനെ ഇല്ല, അവർ തമ്മിൽ വാക്തർക്കുണ്ട്. ഇല്ല, അവൾ പോവില്ല, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാം. അങ്ങനെ അപ്പം മൈന പറയും, അടുപ്പിൽ പൂത്തി എന്ന് പറയും. അപ്പോൾ യജമാനൻ ചെന്ന് അടുപ്പിൽ നോക്കുമ്പോൾ ആ തത്തനെ അടുപ്പിൽ വെച്ചൊക്കെ കാണാണ്ട് ഒളിപ്പിച്ച്. അപ്പോൾ വേഗം എടുത്തുകൊണ്ട് വരും. ഇതെന്താ ഇതെന്ന് വയ്ക്കും. അപ്പോൾ പിന്നെ കള്ളം പറയാൻ തോന്നി, അയ്യോ അത് മരിച്ചു പോയി, അതിനാര് വെട്ടി, അങ്ങനെ കുറേ കള്ളം പറയുമ്പോൾ യജമാനൻ ആ ഭർത്താവ് കുറേ ചീത്ത പറയും, വഴക്കൊക്കെ പറയും. നീ തന്നെ അത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി, നീ കള്ളം പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വഴക്ക് പറയുമ്പോൾ ആ ഭാര്യ കരയാൻ തുടങ്ങി. അപ്പം വേഗം തന്നെ യജമാനൻ മൈനയോട് വന്ന് ചോദിക്കും, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പം മൈന പറയും, ഇവിടെ ഒരാളിങ്ങനെ വന്നിരുന്നു, ആ ഒരു ഭാര്യ കടം വാങ്ങിച്ചിരുന്നു, അത് നിങ്ങളറിയാതെ വാങ്ങിച്ചത്, അത് ചോദിച്ചപ്പോൾ അതിൽ ബഹളം വെച്ചു, അത് തത്തപ്പെണ്ണ് പറയുമെന്ന് പറഞ്ഞപ്പോൾ തത്തപ്പെണ്ണിനെ ഒരു വെട്ട് കൊടുത്തു, തത്ത മരിച്ചു പോയി, അത് കാണാതിരിക്കാൻ അടുപ്പിൽ കൊണ്ടുപോയി വെച്ചതാണെന്ന് പറയും. എല്ലാ വിവരങ്ങളും മൈന നന്നായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ യജമാന് ദേഷ്യം വരും. നീ എൻ്റെ തത്തയെ കൊന്നോ, മക്കളെ പോലെ കൊണ്ടുനടക്കാൻ തത്തയെ കൊന്നു, നീ എന്ത് സ്ത്രീയാണ്, നിനക്ക് എന്തേ കണ്ണിച്ചോരയില്ലേ, നീ അങ്ങനെയാണോ, അങ്ങനെ കുറേ വഴക്ക് പറയട്ടെ. അപ്പോൾ പിന്നെ കരഞ്ഞിട്ട് പറയും, എനിക്കൊരു അബദ്ധം പറ്റി, എന്നോട് ക്ഷമിക്കണം, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങളോട് കള്ളം പറയാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ കള്ളത്തരം പറഞ്ഞ് പണം വാങ്ങിക്കാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് നൽകണമെന്ന് പറയും. അപ്പോൾ ഭർത്താവ് പറയും, ശരി, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കും, ഇനി ഒരിക്കലും നീ കള്ളം പറയാൻ പാടില്ല എന്ന് പറയും. മനസ്സിലായോ? കള്ളം ഒരിക്കലും പറയാൻ പാടില്ല. കള്ളം പറഞ്ഞുകൊണ്ടല്ലേ തത്തയുടെ ജീവൻ പോയത്. ഒരാളെ കള്ളം പറയാൻ പാടില്ല എന്ന് പറയും. അപ്പം ഇല്ല, ഞാൻ ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറയും. അങ്ങനെ അവർ വീണ്ടും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങും. അപ്പം ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? കള്ളം പറയാൻ പാടില്ല, എടുത്തു ചാടി ഒരാളോടും പറയാനും പാടില്ല. എടുത്തു ചാടി തത്ത പറഞ്ഞുകൊണ്ടല്ലേ തത്തനെ കൊന്നു കളഞ്ഞത്.
അപ്പൊ കള്ളം പറയാനും പാടില്ല, എടുത്തു ചാടിയൊന്നും ചെയ്യാനും പാടില്ല. കഥ ഇഷ്ടായ? തത്തടെ മൈനടെ സംസാരിക്കുന്നത് തത്തടേം കഥയാണ്. മനസ്സിലായ? അപ്പൊ ഇനി നമുക്ക് അവരോട് ടാറ്റ പറയാം. ടാറ്റാ. ഇനി ഞങ്ങൾ വേറെ കഥയായിട്ട് വരാം അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് കമന്റ് ചെയ്യണം. പറഞ്ഞേ, സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ഞങ്ങൾ കമന്റ് ചെയ്യണം അല്ലേ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ അല്ലേ? ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടാകും. ഞങ്ങൾ എപ്പോഴും കാണണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തിയിടണം അല്ലേ? ടാറ്റാ. ടാറ്റാ ബൈ ബൈ.